ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം ദുർഗാദേവി നമോ നമ. ശ്രീമദ്ദേവി മഹാഭാഗവതം 1-ാം സ്കന്ധം 5-ാം അധ്യായം ഹയഗ്രീവാവതാരം. ഋഷികൾ സംശയക്കടലിൽ സോദ മുങ്ങിപ്പോകുന്നിതുൾക്കളം, നീയിച്ചൊന്നതൊരാശ്ചര്യം ലോകം ഞെട്ടുമോരദ്ഭുതം. ഹരിതൻ മസ്തകം പോലും തെറിച്ചെന്നോ ജനാർദ്ദനൻ സർവകർത്താവതിൽ പിന്നെ ഹയശീർഷനുമായിതോ. വേദമാരെ പുകഴ്ത്തുന്നതാരീ വിണ്ണോർക്കുമാശ്രയം, ആ ദേവദേവനാമാദിദേവൻ കാരണകാരണൻ. ശ്രീവിഷ്ണുവിൻ്റെ തലയും ഭാഗ്യക്കേടാൽ തെറിച്ചിതോ, എല്ലാം സവിസ്തരം ചൊല്ലുകങ്ങളോടു മഹാശയ. സൂതൻ ചുറ്റും കൂടി സാവകാശം കേൾക്കുവിൻ മുനിവര്യരെ, മഹാതേജസ്വിയാം ദേവദേവൻ ശ്രീഹരിതൻ കഥ. 10,000 ആണ്ടന്നൊരിക്കൽ ദാരുണമാമ്രണം തുടർച്ചയായി ചെയ്തു പാരം തളർന്ന ഭഗവാൻ ഹരി. നിലത്തൂന്നിയ ഞാണിട്ട വില്ലിൽ കണ്ഠമമർത്തിയും തൻ ഭാരമാവിൽ തുമ്പിന്മേലർപ്പിച്ചും കൊണ്ടുമങ്ങനെ നല്ലൊത്ത ദിക്കിൽ പത്മാസനസ്ഥനായി വിശ്രമിക്കവേ, ക്ഷീണം കൊണ്ടും ദൈവനിയോഗം കൊണ്ടും വല്ലാതുറങ്ങിനാൻ. കുറേ കാലം തീർന്നിദേവമക്കാലത്തമരാദികൾ ബ്രഹ്മരുദ്രന്മാരുമൊത്തു യജ്ഞം ചെയ്യാനൊരുങ്ങവേ, പോയാർ തത്കാര്യസിദ്ധിക്കായി വൈകുണ്ഠത്തിലണഞ്ഞുടൻ മഖാധിപൻ ദേവദേവൻ വിഷ്ണുവെ കണ്ടുണർത്തുവാൻ. കണ്ടില്ലന്നവിടെ ജ്ഞാനദൃഷ്ടിയാലോർത്തു കണ്ടുടൻ ഭഗവാൻ വിഷ്ണുവുള്ളേടം ചെന്നാരങ്ങവരേവരും. ബോധമില്ലാതെയാ യോഗനിദ്രയിൽപ്പെട്ട വിഷ്ണുവേ കണ്ടു ദേവന്മാരിരുന്നു വിഷ്ണുവിൻ ചുറ്റുപാടുമായി. ഏറെ നേരമിരുന്നിട്ടും ഭഗവാനുണരായ്കയാൽ ബ്രഹ്മരുദ്രന്മാരുമൊത്തു ദേവന്മാർ പെട്ടു ചിന്തയിൽ. ഇന്ദ്രൻ കദിച്ചാനന്നേരം, ഇനി ചെയ്യേണ്ടതെന്തു നാം, ചെയ്വതെങ്ങനെ നാം നിദ്രാഭംഗം ചിന്തിപ്പിനേവരും. നിദ്രാഭംഗത്തിലുണ്ടല്ലോ ദോഷം ചൊന്നാൻ ശിവൻ തഥാ, യജ്ഞകാര്യം നടത്തേണം താനും വിബുധമുഖ്യരെ. ബ്രഹ്മാവുണ്ടാക്കിനാനപ്പോൾ ചിതലെന്നൊരു ജീവിയെ, നിലത്തൂന്നിക്കിടക്കുന്ന വില്ലിനഗ്രം മുറിക്കുവാൻ. അഗ്രം കരണ്ടാലന്നേരം വില്ലിൻ പാത്തി നിവർന്നിടും, അപ്പോൾ ഉറക്കവും വിട്ടു ദേവദേവനുണർന്നിടും. ദേവകാര്യവും അവണ്ണം സാധിച്ചിടുമസംശയം, കൽപ്പിച്ചു പിന്നെ ഭഗവാൻ ബ്രഹ്മാവ് ചിതലോടുടൻ. ചിതൽ ചൊന്നു തഥാ ലക്ഷ്മീകാന്തൻ സർവജഗദ്ഗുരു, ദേവദേവൻ തന്നുറക്കിന്നിളക്കം ചെയ്വതെങ്ങിനെ. നിദ്രാഭംഗം കഥാഭംഗം ദമ്പതി പ്രീതിഭേദനം, ബ്രഹ്മഹത്യാസമം കുഞ്ഞിൽ നിന്നമ്മയെ അകറ്റലും. അതിനാൽ തീറ്റ കിട്ടാനായി ദേവദേവന്റെ ഈ സുഖം, ഭേദിപ്പതെങ്ങിനെ ഇവൻ പാപമല്ലീയതോർക്കുകിൽ. സ്വാർത്ഥം നേടാനായി ജനം സർവം ചെയ്വു പാതകമാകയാൽ, എനിക്കും കാര്യമേതാനും ഉണ്ടെങ്കിലിതു ചെയ്യുവൻ. ബ്രഹ്മാവ് നിനക്കും ഭാഗമേകിടാം യജ്ഞമധ്യത്തിലാകയാൽ, ചെയ്താലും ഞങ്ങൾ തൻ കാര്യം ഉണർത്തൂ വിഷ്ണുവീക്ഷണം. ഹവിസ്സു ഹോമിക്കുന്ന നേരമെന്തോ പാർശ്വത്തിൽ വീഴ്വതും, അതു നിൻ ഭാഗമായി കാൺക, ചെയ്ക കാര്യമിനി ദ്രുതം. സൂതൻ ബ്രഹ്മാവേവം ചൊന്ന നേരം നിലത്തൂന്നിയ വിൽത്തല ചിതൽ ചെന്നു കരണ്ടപ്പോൾ ഞാണും വേറിട്ടു തക്ഷണം.
താഴെഭാഗം മുറിഞ്ഞപ്പോൾ മറ്റേ തല തെറിച്ചുടൻ ഉണ്ടായി ഘോരാരവം. തത്ര ഞെട്ടിപ്പേടിച്ചു വിണ്ണവർ. ബ്രഹ്മാണ്ഡം മുഴുവൻ ഞെട്ടി കുലുങ്ങി ധരയും തഥാ. ക്ഷോഭിച്ചിതേഴാഴികളും വിറച്ചു ജലജീവികൾ. കൊടുങ്കാറ്റുഗ്രമായി വീശി നടുങ്ങി ഗിരികൂടവും. അമംഗളം തെരുതെരെ കൊള്ളിമീൻ ചാടി എങ്ങുമേ. ദിക്കെല്ലാം ഇരുളിൽപ്പെട്ടു സൂര്യനും പോയി മറഞ്ഞുതേ. പരുങ്ങി ദേവന്മാരെന്തി ദുർദിനത്തിൽ വരാവതോ. അവരിങ്ങനെ ചിന്തിക്കേ ദേവദേവന്റെ മസ്തകം സകുണ്ഠല കിരീടം ഹാ തെറിച്ചു താപസേന്ദ്രരെ. അന്ധകാരം തെല്ലുകുറഞ്ഞപ്പോഴാ വിധിശങ്കരർ കണ്ടാർ ശിരസ്സറ്റു വിലക്ഷണമാം വിഷ്ണുവിനുടൽ. ഏവം കബന്ധമതു കണ്ടദ്ഭുതപ്പെട്ടു വിണ്ണവർ. ചിന്തതൻ കടലിൽപ്പെട്ടു തേങ്ങിനാർ ശോകമൂർച്ഛയിൽ. എന്തലൗകികമമത്യാശ്ചര്യം ഇക്കാൺമതീശ്വര. എന്തൊരത്യാഹിതം വിണ്ണോർക്കിതു ഹന്ത ജനാർദ്ദന. മുറിക്കാനുമുടയ്ക്കാനും ചൂടാനുമരുതങ്ങയെ. എന്നിട്ടുമങ്ങേ തലയും പോയതങ്ങേതു മായയാൽ. നിനക്കിഗതിയാണെങ്കിൽ വിണ്ണോരും ചത്തുപോം പ്രഭോ. സ്നേഹമില്ലിതു തൻ കാര്യത്തിനു താനിവർ കേൾകയാം. ഈ വിപത്തിൻ കാരണക്കാർ ദൈത്യരല്ലല്ല യക്ഷരും. ഈ വിണ്ണോർ മാത്രമാണന്യർക്കില്ല കുറ്റം രമാപതി. പരാധീനത്തിലായി ഞങ്ങൾ ചെയ്വതെന്തെങ്ങു പോവതും. ഇല്ലല്ലോ ഗതിമൂഢന്മാരായ വിണ്ണോർക്കിനി പ്രഭോ. മായേശനാം നിൻ തല കൊയ്തുള്ളോളോർക്കിൽ ജഗത് പ്രഭോ. മായയാകാ സത്വരജസ്തമോ രൂപങ്ങളേതിലും. ഹരൻ തൊട്ടുള്ള വിണ്ണോരീ വണ്ണം നിലവിളിക്കവേ. വേദജ്ഞനാം സുരാചാര്യൻ സാന്ത്വനോക്തികളോതിനാൻ. മഹാത്മാരെ കരഞ്ഞിട്ടും വിളികൂട്ടിയിട്ടുമെന്തുവാൻ. ഇങ്ങു ചെയ്യേണ്ടതോ ചിന്തിച്ചെന്നാൽ കിട്ടുമുപായവും. ദൈവമുത്സാഹമീ രണ്ടും തുല്യമത്രേ നിനയ്ക്കുകിൽ. യത്നിക്ക നാം ഫലം ദൈവഹിതം പോൽ തന്നെ വന്നിടും. ഇന്ദ്രൻ വിഷ്ണുശീർഷം തെറിച്ചല്ലോ സുരന്മാർ നോക്കി നിൽക്കവേ. ദൈവം താനേതിനും മീതെ പൗരുഷം നിഷ്പ്രയോജനം. ബ്രഹ്മാവ് അതാതു കാലത്തുണ്ടാവും നന്മതിന്മകളൊക്കെയും ഭുജിച്ചേ കഴിയൂ. വല്ല അസാധ്യം ദൈവകൽപ്പിതം. ദേഹമുണ്ടെന്നു വരികിൽ സുഖദുഃഖങ്ങൾ നിശ്ചയം. കാലക്കേടാലൻ ശിരസ്സും പിഴുതില്ലേ ശിവൻ പുരാ. ശാപത്താൽ സംഭവിച്ചില്ലേ ലിംഗപാദം ശിവനുമേ. അതുപോൽ താനിന്നു വിഷ്ണു ശിരസ്സും വീണു വാർധിയിൽ. 1000 ഭഗവും സ്വർഗഭ്രംശവും ദുഃഖയോഗവും. മാനസത്തിൽ പൂവിനുള്ളിൽ വാസവും പെട്ടിതിന്ദ്രനും. ഏവരും ദുഃഖഭോക്താക്കളോർത്താലഴലെഴാത്തവർ. പ്രപഞ്ചമിതിലാരുള്ളോ ത്യജിപ്പിൻ ശോകമാകയാൽ. ധ്യാനിപ്പിൻ നാശമില്ലാത്തൊരമ്മഹാമായയെ സദാ. അപരാശക്തി താനസ്മത് കാര്യം നേടിത്തരും ദൃഢം. യാതൊന്നിനാൽ വ്യാപ്തമീ മൂലോകവും സചരാചരം. ആ ബ്രഹ്മവിദ്യ താനമ്മ ലോകങ്ങൾക്കൊക്കെയോർക്കുകിൽ. സൂതൻ ഏവം സുരന്മാരോടോതി കാര്യാർത്ഥം ചൊന്നു പത്മജൻ. ഉടൽ പൂണ്ടങ്ങു മുമ്പിൽ താൻ നിൽക്കും വേദങ്ങളോടുടൻ. വാഴ്ത്തുവിൻ നിങ്ങളഗൂഢാത്മികയാം ബ്രഹ്മവിദ്യയെ. എല്ലാമേകാൻ ശക്തയാമം മഹാമായയാദരാൽ. സർവാംഗസൗന്ദര്യമാളും വേദങ്ങളിതു കേൾക്കവേ. അജ്ജഗന്മായയാം ജ്ഞാനഗമ്യയെ സ്തുതി ചെയ്കയായി. വേദങ്ങൾ
കൈതൊഴാം ദേവി ഗായത്രീ ജഗതുത്പത്തികാരണേ. മായേ ശിവപ്രിയേ തായേ നിർഗുണേ ഭുവനേശ്വരി. ഭൂതാധാരേ ജീവികൾക്കു ജീവനും ശാന്തികാന്തിയും. മേധാബുദ്ധി ക്ഷമാ ശ്രദ്ധ സ്മൃത്യാദികളുമങ്ങുതാൻ. ഗായത്രി നീ അർദ്ധമാത്ര നീ വ്യാഹൃതി ജയാഖ്യയും. ലജ്ജാകീർത്തി സ്പൃഹകളും ദയയും വിജയാഖ്യയും. മുപ്പാർ ചമയ്ക്കുവതിനും നിപുണേ കൃപാർദ്രേ. കൂപ്പുന്നു നിൻ പദയുകൾ തളിർഞങ്ങളമ്മേ. വിദ്യേ ശുഭേ സകലലോകഹിതേ വരണ്യേ. വാഗ്ബീജവാസിനി ഭവാദിഹരേ നമസ്തേ. ശ്രീവിഷ്ണുരുദ്രൻ വിധിവന്നിശക്രൻ സൂര്യൻ മുതൽക്കുള്ളഖിലേശരെയും നിർമ്മിച്ചു നീ. മുഖ്യതയില്ലവർക്കു നീ തന്നെയാണമ്മ ജഗത്തിനെല്ലാം. ഭുവനമിതു ചമയ്ക്കാനിച്ചയാളുന്ന നേരം ഹരിഹരവിധി മുഖ്യന്മാരെ നീ സൃഷ്ടി ചെയ്വൂ. അവർ വഴി ഭുവനത്തിൻ സൃഷ്ടിരക്ഷാദിയൊറ്റയ്ക്കിഹ ഭവതി നടത്തിയിടുന്നു നിർലേപയായ്ത്താൻ. അറിഞ്ഞിടാൻ മേലാ സകല ഭുവനത്തിങ്കലുമൊരാൾ കവർണ്യം നിൻ രൂപം. ഗുണവുമധനാമാവലികളും അഹോ കൈത്തോടൊന്നക്കരയത കടക്കേണ്ട കഴിവറ്റൊരാ മർത്യനുണ്ടോ പെരിയ കടൽ താണ്ടേണ്ടൊരു ബലം. ഒരാളും വിണ്ണോർ തന്നിടയിലറിയുന്നീല മഹിമാതിരേകം തേ. നീ താനൊരുവൾ ഭുവനത്തിൻ ജനനിയായി തനിച്ചങ്ങീ മിഥ്യാഭുവമിഹ ചമയ്ക്കുന്നിതതിനുള്ളൊര സാക്ഷാൽ ലക്ഷ്യം. നിഗമവചനം താനുലകിതിൽ നിരീഹത്വം പൂണ്ടോൾ ചെടിതി സകലത്തിനുമിഹ നീ. സദാ മൂലാധാരം തവ ചരിതമത്യദ്ഭുതകരം. ഞെരുക്കം താനോതാൻ മറയുമറിയാതുള്ളൊരു ഗുണ പ്രഭാവം തേ. നീയും പരമതറിയുന്നില്ല ജനനി. അറിഞ്ഞില്ലെന്നുണ്ടോ ഹരിയുടെ ശിരസ്സറ്റതഥവാ പരീക്ഷിക്കെന്നാമോ. ഹരിയുടെ ബലം നീ അറിവൊടും. ഹരിക്കെന്തീ മട്ടിൽ കടുതരമഴൽ പാടുവരുവാൻ. ഭവത്പാദം നണ്ണുന്നളവിലുമൊരാൾക്കെങ്ങു ദുരിതം. സുരന്മാർതൻ കാര്യം ഭവതി വിഗണിച്ചിടുവതുവൻ കടുപ്പം താൻ. അങ്ങേ മതമിതു മഹാശ്ചര്യജനകം. അഹോ സായുജ്യം താൻ തരുവതിനുമങ്ങയ്ക്കു കഴിവുണ്ടമാന്തം. കാട്ടൊല്ലേ തലയിതു ഘടിപ്പിപ്പതിനു നീ. ദേവന്മാർ തൻ നിരവധിക ദോഷങ്ങൾ നീ കണ്ടറിഞ്ഞിട്ടൊന്നായേറ്റി ഹരിയിലവർ തൻ പാദകൗഘത്തെയെന്നോ. അല്ലെന്നാലോ സമരജനിതം വിഷ്ണുകോപം ശമിപ്പിക്കാനോ. നിൻ കളിയിതകിലം കണ്ടതാർ നിന്റെ ഭാവം. പോരിൽ തോറ്റിട്ടസുരരഴകേറുന്ന തീർത്ഥത്തിലുഗ്രധ്യാനം ചെയ്കെ ഭവതി കനിവാർ നീ വരം നൽകിയെന്നോ. പോകാൻ മൂലം മുരരിപു ശിരസ്സല്ലയെന്നാകിൽ നേരം പൊക്കോ കാണാൻ തവ ഗതശിരസ്സായ ദൈത്യാരിരൂപം. കോപിച്ചെന്നോ ലക്ഷ്മിയോടെന്തു പിന്നെ ശ്രീക്ക് വൈധവ്യത്തേകാനുമാദ്യേ. ക്ഷന്തവ്യം നിന്നംശജയ്ക്കുള്ള കുറ്റം.
ജീവിപ്പിച്ച പൂമകൾ കേകുക മോദം. നിൻ കാൽപ്പണിഞ്ഞല്ലീവർക്കു സർവ മുഖ്യത്വവും പ്രാഭവവും ലഭിപ്പൂ. ഇദ്ദേവദേവൈനുയിരേകിമാലിൻ കടൽക്കരയ്ക്കെങ്ങളെ ഒന്നണയ്ക്കൂ. തെരിച്ചതങ്ങത്തലയെന്നറിഞ്ഞില്ലുജ്ജീവനോപായവുമന്യമില്ല. ജീവൻ കൊടുക്കുന്ന മൃതെന്ന പോലെ നീയിജ്ജഗത്തിനുയിരേകുവോൾ താൻ. സൂതൻ ഏവം സാംഗങ്ങൾ വേദങ്ങൾ സാമങ്ങൾ പുകഴ്ത്തവേ പ്രസന്നയായി മഹാമായ ഗുണാതീത മഹേശ്വരി വാനിൽ നിന്നുടൽ പൂണ്ടേവം വാനവന്മാരോടോതിനാൾ. വാണി ലോകാനന്ദകരി വാരാളും നിനദങ്ങളാൽ. ചിന്ത വേണ്ട സുരന്മാരെ സ്വസ്ഥരായി വാഴ്വിനേവരും വേദസ്തുതികളാലേറ്റം തുഷ്ടയായി ജ്ഞാനസംശയം. മർത്യലോകത്തിലാരെൻ്റെ ഈ സ്തവം ചൊല്ലിടുന്നതും ഭക്ത്യാ പഠിപ്പതും അവൻ നേടും കാമങ്ങളൊക്കെയും. കേൾക്കുന്നതാരിങ്ങഥവാ മദീയമാമിസ്തവം ഭക്തിയൊടും ത്രികാലം. ദുഃഖങ്ങൾ തീർന്നെത്തുമവന്നു സൗഖ്യം വേദോക്തമാമീ സ്തുതി വേദതുല്യം. ഹരിതൻ തലയറ്റിടാനിനി കാരണമോതുവൻ ഇല്ല. കാരണമില്ലാതെ കാര്യമൊന്നും ജഗത്തിതിൽ. തന്നന്തികസ്ഥയാമാഴിമങ്കതൻ രമ്യമാം മുഖം നോക്കിച്ചിരിച്ചാനൊരു നാൾ ലക്ഷ്മീകാന്തൻ ജഗത്പ്രഭു. രമയോർത്താളെന്നെ നോക്കിച്ചിരിക്കാനെന്തുവാൻ പ്രഭു. നൂനം വിരൂപമായി കാണാനെന്തുവാനെൻ മുഖം ഹരി. ഹേതുവില്ലാതെ താനുണ്ടായി വരുമോ ചിരിയോർക്കുകിൽ. സപത്നിയായുണ്ടിവനിന്നന്യയെന്നായി നിനപ്പു ഞാൻ. എന്നു കോപം പൂണ്ടു തമോരൂപയായി തീർന്നു ലക്ഷ്മിയാൾ. താമസീ ശക്തി അന്നേരമദ്ദേഹത്തിലുമേറിനാൾ. ദുഷ്കാലവൈഭവം കൊണ്ടും സുരകാര്യാർത്ഥമായുമേ ഉഗ്രയാം താമസീ ശക്തി ആവേശിച്ചിതു ലക്ഷ്മിയിൽ. താമസീ ശക്തി സമ്പർക്കം കൊണ്ടു കോപാന്ധയായി രമ പതുക്കെ ചൊന്നതീ വണ്ണം. വീണുപോകട്ടെ നിൻ തല. സ്ത്രീ സ്വഭാവം കാലയോഗം ഭാവിത്വമിവയാൽ രമ ഒന്നുമോർക്കാതെ താൻ നൽകി ശാപം സ്വസുഖനാശനം. വൈധവ്യത്തെക്കാൾ സപത്നീ ദുഃഖം കഠിനമായവൾ ഓർത്തുപോയി തന്നുൾക്കളത്തിൽ തമപ്രേരണയേൽക്കയാൽ. അസത്യം സാഹസം വ്യാജം മൂഢത്വമതിലോഭവും അശുദ്ധി നിർദയത്വം സ്ത്രീദോഷമേവം നിസർഗജം. ശാപത്താലശിരസ്സുപ്പുകടലിൽ താണു നിൽക്കയാം. പണ്ടേപ്പോൾ സശിരസായി താൻ തീർപ്പൻ ഞാൻ വാസുദേവനെ. വേറെയും കാരണം തെല്ലുണ്ടീ വിധം വന്നു ചേരുവാൻ. നിങ്ങൾക്കുമുണ്ടാം വൻകാര്യലാഭമൊന്നിതിനാൽ ധ്രുവം. ഹയഗ്രീവാഖ്യനായുഗ്രവീര്യനാമൊരു ദാനവൻ പുരാ സരസ്വതീ തീരത്താരംഭിച്ചു കൊടും തപം. എന്നെ അക്ഷരമാം മന്ത്രം മായാബീജം ജപിച്ചവൻ. ആഹാരമെന്യേ ഭോഗങ്ങളെല്ലാം വിട്ടേകചിത്തനായി ധ്യാനിച്ചു വാണാനെൻ താമസാകാരം ഭൂഷണാഞ്ജിതം. 10,000 ആണ്ടേവമുഗ്രധ്യാനം നടത്തവേ തത്സകാശത്തിലൊടുവിലവൻ ധ്യാനിക്കുമവ്വിധം. താമസം രൂപവും കൈക്കൊണ്ടണഞ്ഞാളിവൾ വിദ്രുതം. സിംഹവാഹനയായി ചെന്നു കനിഞ്ഞിങ്ങനെയോതിനാൻ. വരിച്ചാലും മഹാഭാഗ വരം നൽകുന്നതുണ്ടു ഞാൻ. ദേവി തൻ വാക്യമീ വണ്ണം കേട്ടു ഭക്തി പുരസ്സരം പ്രദക്ഷിണം ചെയ്ത ദൈത്യൻ പ്രണമിച്ചിതു ദേവിയെ.
എൻ രൂപം കണ്ടാദരത്താൽ വിടർന്ന നയനത്തൊടും ഹർഷാശ്രു തൂകിയും കൊണ്ടു വാഴ്ത്തി ദാനവനായകൻ. കൂപ്പുന്നേൻ ഞാൻ മഹാമായേ സൃഷ്ടിസ്ഥിത്യന്തകാരിണി, കാമമോക്ഷപ്രദേ ഭക്താനുഗ്രഹം നൽകിടും ശിവേ. പഞ്ചഭൂതങ്ങളാം വായു ഭൂമി നീർവാനുമഗ്നിയും തദ്ഗുണങ്ങളുമെല്ലാം നീ നിമിത്തം ജാതമായി ശിവേ. മൂക്കും നാവും കണ്ണു തൊലി ചെവി എന്നിവയും തഥാ കർമ്മേന്ദ്രിയങ്ങളും നിന്നിൽ നിന്നുണ്ടായി സർവമംബികേ. ദേവി, നിന്നിഷ്ടവരമെന്തെന്നായി കഥിച്ചാലും തരുന്നു ഞാൻ, സന്തുഷ്ടയായേൻ നിന്നുഗ്രതപോ ഭക്തി കൊണ്ടു ഞാൻ. ഹയഗ്രീവൻ, അമ്മേ, മരണമെന്നുള്ളതെന്നുമില്ലാത്ത യോഗിയും സുരാസുര വിജേതാവുമാക്കി തീർക്കേണമെന്നെ നീ. ശ്രീദേവി, ജനിച്ചാൽ മരണം തീർച്ച, മരിച്ചാൽ ജന്മവും തഥാ, ഇതുതാൻ ലോകമര്യാദ, മറിച്ചാവുന്നതെങ്ങിനെ. ഏവം മരണകാര്യം നീയുറപ്പിച്ച സുരോത്തമ, ഉള്ളാൽ ചിന്തിച്ചു മറ്റിഷ്ടപ്പെട്ടതാം വരമോതുക. ഹയഗ്രീവൻ, ഹയഗ്രീവനൊഴിച്ചന്യനെന്നെ പാടില്ല കൊല്ലുവാൻ, ഇതാണെൻ വാഞ്ചിതം ദേവി, നൽകിയാലും മനോഗതം. ശ്രീദേവി, പോവാം ഗേഹം മഹാഭാഗ, രാജ്യം പാലിക്ക വേണ്ട പോൽ. ഹയഗ്രീവനൊഴിഞ്ഞന്യൻ നിന്നെ കൊല്ലില്ല നിശ്ചയം എന്നവനു വരം നൽകി മറഞ്ഞാൾ ജഗദംബിക. അവനും സ്വാലയം പോകി പരമാനന്ദമഗ്നനായി. ദ്രോഹിക്കയാണവൻ വേദങ്ങളെയും ഋഷിമാരെയും, മുപ്പാരിങ്കലുമില്ലാരും അദുഷ്ടനെ വധിക്കുവാൻ. അതിനാലാഹയത്തിൻ്റെ സുന്ദരം തലയൊന്നുടൻ ത്വഷ്ടാവു ചേർത്തു വയ്ക്കട്ടെ വിഷ്ണുവിനുടലിൽ ദ്രുതം. ഏവം ഹയഗ്രീവനായി ചമഞ്ഞ ഹരി കൊന്നിടും ക്രൂരനാമപ്പാപി തന്നെ ദേവന്മാർ തൻ സുഖത്തിനായി. സൂതൻ, സുരന്മാരോടേവമോദി ശർവാണി വിരമിക്കവേ, പാരം സന്തുഷ്ടരായി വിണ്ണോർ വിശ്വകർമാവോടോദിനാർ. വിഷ്ണുവിൻ ശീർഷമൊപ്പിച്ചു സുരകാര്യം നടത്തു നീ. ഹയഗ്രീവൻ വിഷ്ണു പിന്നെ അപ്പാപിയെ ഹനിച്ചിടും. സുതൻ, അവരേവം കഥിച്ചപ്പോൾ ചിക്കെന്ന ശില്പി സത്തമൻ, ദേവന്മാർ തൻ മുന്നിൽ വെച്ച കുതിരത്തല വെട്ടിനാൻ. അതാ വിഷ്ണു കബന്ധത്തിലൊട്ടിച്ചാശു നിറുത്തവേ, മഹാമായ പ്രസാദത്താൽ ഹയഗ്രീവനുമായി ഹരി. തെല്ലുനാൾക്കിടയിൽ പിന്നെ പോരിലേറ്റ സുരാരിയെ, ഹനിച്ചു ഭഗവാൻ ഗർവം ചീർത്തൊരദാനവേന്ദ്രനെ. യശുഭാഖ്യാനമീ മന്നിൽ കേൾപ്പതേതേതു വാനവർ, ദുഃഖങ്ങളെല്ലാം തീർന്നോരായി തീരുമായവർ നിർണയം. പാപങ്ങൾ പോക്കും ശ്രീദേവി ചരിതം പരിപാവനം, കേൾപ്പോർക്കും നുകരുവോർക്കും സർവസമ്പത്തുമെത്തിടും. ഓം ശ്രീ മഹാലക്ഷ്മി ചണ്ഡികായേ നമഃ. 5-ാം അധ്യായം സമാപ്തം.